ഹലോ ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. അതെങ്ങനെ തയ്യാറാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ബീഫ് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. 2 കിലോ ഉണ്ട് ബീഫ്. അതിലേക്ക് നമുക്ക് ആദ്യം 2 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഇത് വെന്ത് വരുന്നുണ്ട്. വെളുപ്പത്തിൽ അരിഞ്ഞാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സ്പൈസസ് ആണ്. നമ്മുടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ വേവുന്നതിന് ആവശ്യമായ ഉപ്പ്, പിന്നെ കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് നമുക്ക് വേവിക്കെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ബീഫ് ഞാൻ നന്നായിട്ട് മസാലയൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അതിനുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫിനുള്ള അരപ്പ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് 4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, പിന്നെ 1 ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇത് നമ്മൾ നേരത്തെ ആദ്യമേ തന്നെ നമ്മൾ സ്പൈസസ് ഒക്കെ ഇട്ടതുകൊണ്ടാണ് മീറ്റ് മസാല നമ്മൾ 1 ടേബിൾ സ്പൂൺ ആക്കിയത് കേട്ടോ. ബീഫിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബീഫ് ഫ്രൈ ആയിട്ടെടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ നമുക്ക് കുറച്ച് ഉള്ളിവെള്ളം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ ഉള്ളിവെള്ളം മതി കേട്ടോ. പിന്നെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് ഒരു കുറച്ച്, ചെറിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് ചെറിയുള്ളി. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഫ്രഷ് ചെയ്ത് വെച്ച വെളുത്തുള്ളി. നന്നായിട്ടിങ്ങനെ കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചേർത്ത് കറിയാണ് നമ്മൾ എരി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.